ഗുഡ് മോർണിംഗ് ഓൾ. അപ്പം നമ്മൾ മാനുഫാക്ചറിങ് പ്രോസസ്സിൽ ആണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ മാനുഫാക്ചറിങ് പ്രോസസ് 2 എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഷീനിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ഫസ്റ്റത്തെ 2 മൊഡ്യൂൾസ് പഠിച്ചു കഴിഞ്ഞു. അതിൽ പഠിച്ചത് കൺവെൻഷണൽ മെഷീനിങ് ആയിരുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് നോൺ കൺവെൻഷണൽ ടൈപ്പ് മെഷീനിങ്ങിനെ കുറിച്ചാണ്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് എന്താണ് കൺവെൻഷണൽ മെഷീനിങ് എന്നുള്ളതും അതുപോലെ എന്താണ് നോൺ കൺവെൻഷണൽ മെഷീനിങ് എന്നുള്ളതിൻ്റെ ജസ്റ്റ് ഒരു ഐഡിയ ആണ് ഫസ്റ്റ് തരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇതിന് മുന്നേ പഠിച്ചത് എന്തൊക്കെയായിരുന്നു? കൺവെൻഷണൽ മെഷീൻ മെയിനായിട്ട് ലെയ്ത്ത്, അതുപോലെ കഴിഞ്ഞ സെക്കൻഡ് മൊഡ്യൂളിൽ പഠിച്ചത് ലെയ്ത്ത് പഠിച്ചു, ദെൻ മില്ലിങ് പഠിച്ചു, ദെൻ നമ്മൾ ഗ്രൈൻഡിങ് പഠിച്ചു, ദെൻ ലാസ്റ്റ് ഡ്രില്ലിങ് പഠിച്ചു. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് നമ്മൾ പ്രീവിയസ് ക്ലാസ്സസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ മെഷീനിങ് പ്രോസസ്സുകളെയാണ് നമ്മൾ കൺവെൻഷണൽ മെഷീനിങ് എന്ന് പറയുന്നത്. നമ്മൾ യൂഷ്വലി നമ്മളെ ഒരു മെറ്റീരിയൽ റിമൂവലിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടെക്നിക്സാണ് ഈ കൺവെൻഷണൽ മെഷീനിങ്. കൺവെൻഷണൽ മെഷീനിങ്ങിന് എക്സാമ്പിളാണ് ഈ പറഞ്ഞ ലെയ്ത്ത്, മില്ലിങ്, ഡ്രില്ലിങ്, അതുപോലെ ബ്രോച്ചിങ്, അതുപോലെ തന്നെ ഇങ്ങനത്തെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഷീനിങ് പ്രോസസ്സ്. ഇതിനെയാണ് നമ്മൾ കൺവെൻഷണൽ മെഷീനിങ് പ്രോസസ്സുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ജസ്റ്റ് എന്താണ് കൺവെൻഷണൽ മെഷീനിങ്, ദെൻ അത് കഴിഞ്ഞിട്ട് നോൺ കൺവെൻഷണൽ മെഷീനിങ് ഏതൊക്കെയാണ്, അതിലൊരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നോൺ കൺവെൻഷണൽ മെഷീനിങ്, ഏകദേശം ഒരു 9 ടൈപ്പ് ഓഫ് മെഷീനിങ് പ്രോസസ്സുകൾ നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്, 3rd മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് 3rd മൊഡ്യൂളിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത് കൺവെൻഷണൽ മെഷീനിങ് പ്രോസസ്സുകളെ കുറിച്ചാണ്. ഓക്കെ, എന്താണ് കൺവെൻഷണൽ മെഷീനിങ് പ്രോസസ്സ്? ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ട് കൺവെൻഷണൽ മെഷീനായി യൂസ് ചെയ്യുന്നത് ലെയ്ത്ത്, ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് യൂഷ്വലി നമ്മൾ കണ്ടുവരുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽ റിമൂവലിങ്. യൂഷ്വലി നമ്മൾ എന്തിനാണ് ഇപ്പം നമുക്കൊരു ഡിസൈഡ് ഷേപ്പിലേക്ക് നമ്മൾ ഒരു സാധനത്തെ കൺവേർട്ട് ചെയ്യുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്നത് ലെയ്ത്ത് യൂസ് ചെയ്യുന്നുണ്ട്, ഡ്രില്ലിങ് യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഒന്ന് ബോർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരുപാട് പർപ്പസിന് നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഷീനിങ് പ്രോസസ്സുകളാണ് യൂസ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ കൺവെൻഷണൽ മെഷീനിങ് പറയുന്നത്. മെയിൻ ഡിഫറൻസ് കൺവെൻഷണൽ മെഷീനിങ്ങും നോൺ കൺവെൻഷണൽ മെഷീനിങ്ങും തമ്മിലുള്ള മേജർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെറ്റീരിയലും നമ്മളെ ടൂളും തമ്മിലൊരു കോണ്ടാക്റ്റ് ആയിരിക്കും, ഡയറക്റ്റ് കോണ്ടാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതാണ് കൺവെൻഷണൽ മെഷീനിങ്ങിലെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ നോൺ കൺവെൻഷണൽ മെഷീനിങ് എന്ന് പറഞ്ഞാൽ നമ്മളെ ടൂളും അതുപോലെ തന്നെ നമ്മളെ വർക്ക് പീസും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കില്ല, ചെറിയൊരു ഡിഫറൻസ് എപ്പോഴും ഉണ്ടാവും. ആ നോൺ കോണ്ടാക്റ്റിലായിരിക്കും ഇതിൻ്റെ നടക്കുക. അതുപോലെ നമ്മൾ ഇൻ ദ കേസ് ഓഫ് അൺകൺവെൻഷണൽ മെഷീനിങ് പ്രോസസ്സിൽ മെയിനായിട്ട് നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇലക്ട്രോൺ ബീം മെഷീനിങ് ഉണ്ട്, ലേസർ ബീം മെഷീനിങ് ഉണ്ട്, എക്സെട്ര ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഷീനിങ് പ്രോസസ്സ് ഉണ്ട്. മെയിനായിട്ട് നമ്മൾ ഇതിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ തെർമൽ ഒരു ഇലക്ട്രിക്കൽ എനർജീസ് യൂസ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു കൺവെൻഷണൽ പ്രോസസ്സ് ചെയ്യുക. അപ്പം വർക്ക് പീസും അതുപോലെ നമ്മുടെ ടൂളും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കില്ല. പക്ഷേ കൺവെൻഷണൽ മെഷീനിങ്ങിൻ്റെ കേസസിൽ നമ്മൾ ലെയ്ത്തിലൊക്കെ എങ്ങനെ എന്താ ടൂളും മെറ്റീരിയലും തമ്മിൽ ഡയറക്റ്റ് കോണ്ടാക്റ്റ് അല്ലേ വരുന്നത്, എന്നിട്ടല്ല മെറ്റീരിയൽ നമ്മൾ റിമൂവ് ചെയ്ത് ഒഴിവാക്കുന്നത്. ഓക്കെ, ആ ഒരു ടെക്നിക്കാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. കൺവെൻഷണൽ മെഷീനിങ് പ്രോസസ് ആർ നോട്ട് സാറ്റിസ്ഫാക്ടറി എക്കണോമിക്കൽ ഓർ ഈവൻ പോസിബിൾ ഫോർ ഫോളോയിങ് റീസൺസ് എന്നാണെന്ന് പറയുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ട് ഹാർഡ്നെസ് ആൻഡ് സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽ ഈസ് വെരി ഹൈ ആയിരിക്കണം. അതുപോലെ ദ വർക്ക് പീസ് ഈസ് ടു ഫ്ലെക്സിബിൾ ആയിരിക്കണം. അതുപോലെ ദ ഷേപ്പ് ഓഫ് ദ പാർട്ട് ഈസ് കോംപ്ലക്സ് ആയിരിക്കണം. സർഫസ് ഫിനിഷ് ആൻഡ് ഡയമെൻഷണൽ ടോളറൻസ് റിക്വയർമെൻറ്റ്സ് ആർ ഹൈ ആയിരിക്കണം. അതുപോലെ ടെമ്പറേച്ചർ റൈസ് ആൻഡ് റെസിഡ്യൂവൽ സ്ട്രെസ്സസ് ഇൻ ദ വർക്ക് പീസ് ആർ നോട്ട് ഡിസൈഡ്. അപ്പം നമ്മൾ യൂഷ്വലി നമ്മൾ ചെയ്യുന്നത് കൺവെൻഷണൽ മെഷീനിങ് ആണ്. നിങ്ങൾ ഇപ്പോൾ ഇതുവരെ പഠിച്ചതും നിങ്ങൾ കണ്ടിട്ടുള്ളതും കൂടുതലും കൺവെൻഷണൽ മെഷീനിങ്. പക്ഷേ ഈ മാസ് പ്രൊഡക്ഷൻ്റെ കേസസിലും അതുപോലെ ചില കോംപ്ലിക്കേറ്റഡ് ഷേപ്പ് നമുക്ക് ഒരിക്കലും ഈ ഒരു കൺവെൻഷണൽ മെഷീനിങ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അതുപോലെ ഷാർപ്പ് എഡ്ജസ്റ്റസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ കൺവെൻഷണൽ മെഷീനിങ് പ്രോസസ്സ് കൊണ്ട്. അപ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ടെക്നിക്കാണ് നോൺ കൺവെൻഷണൽ മെഷീനിങ് എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ മെയിനായിട്ട് നമ്മൾ ഒന്നെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഓർ തെർമൽ എനർജീസ് ആണ് മെയിനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുക അൺകൺവെൻഷണൽ. അതിന് എക്സാമ്പിളാണ് ലേസർ ബീം, ഇലക്ട്രോൺ ബീം, പിന്നെ അബ്രസീവ് ജെറ്റ് മെഷീൻ, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഷീൻ. ആ ഓരോ മെഷീനിങ് നമ്മൾ ഓരോന്നായിട്ട്, അതുപോലെ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ്, ഇലക്ട്രോൺ ബീം ഡിസ്ചാർജ്, ഓരോ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഷീനിങ്ങിനെ കുറിച്ച് നമ്മൾ ഓരോരോ സ്റ്റെപ്പായിട്ട് നമ്മൾ ഈ മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞാൽ ദിസ് റിക്വയർമെൻറ്റ് ആർ ലീഡ് ടു ഡെവലപ്മെൻറ്റ് ഓഫ് കെമിക്കൽ, ഇലക്ട്രിക്കൽ ആൻഡ് ലേസർ ആൻഡ് അതർ മീൻസ് ഓഫ് എ മെറ്റീരിയൽ റിമൂവ്. ഈ ഒരു മെത്തേഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളെങ്ങനെ മെറ്റീരിയൽ റിമൂവ് ചെയ്യുന്നതാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ കൺവെൻഷണൽ മെഷീനിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് അൺകൺവെൻഷണൽ ഓർ നോൺ ട്രഡീഷണൽ മെഷീനിങ്. അതിൻ്റെ മേജർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ തന്നെയായിരിക്കും നമ്മളെ വർക്ക് പീസും അതുപോലെ നമ്മുടെ ടൂളും തമ്മിൽ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത്. അതുപോലെ
നമ്മൾ ചെയ്യുന്നതിൻ്റെ ആക്യുറസി വളരെ കൂടുതലായിരിക്കും, മെറ്റീരിയൽ റിമൂവൽ റേറ്റ് കുറവായിരിക്കും, അതുപോലെ നമുക്ക് വളരെ ഷാർപ്പായിട്ടുള്ള ഫിനിഷ്ഡ് സർഫസ് ഈ ഒരു മെഷീനിങ് പ്രോസസ്സിലൂടെ കിട്ടും എന്നുള്ളതാണ് അൺകൺവെൻഷണൽ ഓർ നോൺ ട്രഡീഷണൽ മെഷീനിങ് പ്രോസസ്സുകളെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പം ഇത്രയും ഇവിടെ കൊടുത്തിരിക്കുന്ന ഏകദേശം 9 ടൈപ്പ് ഓഫ് മെഷീനിങ് പ്രോസസ്സുകളെ കുറിച്ചാണ് നമുക്ക് ഈ ഒരു മൊഡ്യൂളിൽ ഇനി ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നതാണ് ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് മെഷീനിങ്, പിന്നെ വരുന്ന രണ്ടാമത്താണ് ഇലക്ട്രോ കെമിക്കൽ മെഷീനിങ്, ദെൻ മൂന്നാമത്താണ് ഇലക്ട്രോ കെമിക്കൽ ഗ്രൈൻഡിങ്, ദെൻ അൾട്രാസോണിക് മെഷീനിങ്, ദെൻ ഇലക്ട്രോൺ ബീം മെഷീനിങ്, പിന്നെ ലേസർ ബീം മെഷീനിങ്, ദെൻ പ്ലാസ്മ ആർക്ക് മെഷീനിങ്, അബ്രസീവ് ജെറ്റ് മെഷീനിങ് ആൻഡ് കെമിക്കൽ മെഷീനിങ്. ഇതിൻ്റെ ഒരു കോഡില്ലേ നമ്മൾ ബ്രാക്കറ്റിൽ പറഞ്ഞ CH, ഇപ്പം കെമിക്കൽ മെഷീനിങ് ആണെങ്കിൽ CHM, അതുപോലെ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീൻ ആണെങ്കിൽ EDM. ഈ പേരുകളും നിങ്ങൾ നോട്ടിഫൈ ചെയ്ത് വെക്കണം. കാരണം ചിലപ്പോൾ എക്സാമിനോട് നിങ്ങൾ എക്സ്പ്ലെയിൻ EDM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണം ഏതാണെന്നുള്ളത്. ഓക്കെ, അപ്പം ആ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താണ് EDM എന്നുള്ള കാര്യം ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീൻ ഓർ EDM എന്നാണ് പറയുന്നത്. ബേസിക്കലി EDM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EDM ഇസ് ഓൾസോ കോൾഡ് ആസ് ഇലക്ട്രോ ഡിസ്ചാർജ് ഓർ സ്പാർക്ക് ഇറോഷൻ മെഷീനിങ് എന്നാണ് നമ്മൾ ഇതിനെ പറയുക. അതായത് മെയിനായിട്ട് നമ്മളൊരു ഇലക്ട്രോ കെമിക്കൽ മെക്കാനിസം ഇല്ലയോ, ആനോഡ് കാഥോഡ് ഉണ്ടാവും, ഒന്നിൽ പോസിറ്റീവ് ഉണ്ടാവും, ഒന്ന് നെഗറ്റീവ് ഉണ്ടാവും, ഒന്ന് ആനോഡ് കാഥോഡ് ഉണ്ടാവും. അപ്പോൾ വർക്ക് പീസ് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടും അതുപോലെ നമ്മളെ ടൂള് നമ്മൾ നെഗറ്റീവായിട്ടും കൺസിഡർ ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ നമ്മളൊരു സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. ആ സ്പാർക്ക് യൂസ് ചെയ്തിട്ട് നമ്മളെ മെറ്റീരിയലിൽ മെൽറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ടെക്നിക്കാണ് നമ്മൾ ഈ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ്ങിൽ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഞാൻ ഫിഗർ വെച്ചിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ദെൻ സെക്കൻഡ് പോയിന്റ് പറയണത് എന്താ, ഇറ്റ് ഇൻവോൾവ് ടു കൺട്രോൾ ദ ഇറോഷൻ ഓഫ് ഇലക്ട്രിക്കലി കണ്ടക്റ്റിംഗ് മെറ്റീരിയൽ ബൈ ദ ഇനീഷ്യേഷൻ ഓഫ് റാപ്പിഡ് ആൻഡ് റിപ്പീറ്റേറ്റീവ് ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് ബിറ്റ്വീൻ ടൂൾ ആൻഡ് വർക്ക് പീസ്. അതാണ് ഞാനിപ്പോൾ പറഞ്ഞാൽ നമ്മൾ ടൂളിൻ്റെയും വർക്ക് പീസിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, നോൺ കോൺടാക്റ്റിൽ ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ നമ്മൾ സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ദെൻ നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് എന്താണ്, വെൻ ടു കറണ്ട് കണ്ടക്റ്റിംഗ് വയേഴ്സ് ആർ അലൗഡ് ടു ടച്ച് ഈച്ച് അതർ, ദാറ്റ് ഈസ് ആർക്ക് ഈസ് ബോത്ത്. അതാണ് നമ്മൾ പോസിറ്റീവ് നമ്മൾ വർക്ക് പീസിലും നെഗറ്റീവ് നമ്മൾ ഇലക്ട്രോഡിലാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്താ പറയുന്നത്, അറ്റ് ദ പോയിന്റ് ഓഫ് കോൺടാക്ട് ബിറ്റ്വീൻ ടു വയേഴ്സ് ആൻഡ് സ്മോൾ പോർഷൻ ഓഫ് ദ മെറ്റൽ ഹാസ് ബിൻ ഇറോഡഡ് അവേ ഫ്രം ലീവിങ് ദ സ്മോൾ ക്രിയേറ്റേഴ്സ്. അതിനുള്ള ചെറിയ ക്രിയേറ്റേഴ്സും കാര്യങ്ങളും ഉണ്ടാവാനുള്ള ചാൻസസ് കുറവാണ്, കാരണം അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് കണക്ട് ചെയ്യും. ഓക്കെ, ഇതാണ് ഒരു സിംപ്ലി നമുക്കൊരു ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ്ങിൻ്റെ ഫിഗർ റെപ്രസെൻറ്റേഷൻ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നമ്മളൊരു ടാങ്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ടാങ്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു വർക്ക് പീസ് വെച്ചിട്ടുണ്ടാവും. ഈ വർക്ക് പീസിൻ്റെ അടിയിൽ ഒരു ഫിക്സ്ചർ ഉണ്ടാവും. ഫിക്സ്ചർ എന്ന് വെച്ചിട്ടായിരിക്കും നമ്മളിത് ഫിക്സ് ചെയ്തിട്ടുണ്ടാവുക. ആ ഫിക്സ്ചറിൻ്റെ അടിയിൽ ഒരു ബേസസ് ഉണ്ടാവും. അത് ഈ ഫിഗറിൽ കാണുന്നില്ല എന്നുള്ളൂ, ജസ്റ്റ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ബേസസും ഉണ്ടാവും. അപ്പം വർക്ക് പീസിനെ നമ്മൾ ഒരു ഫിക്സ്ചർ വെച്ച് ബേസിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ദെൻ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുള്ള് ഡൈ ഇലക്ട്രിക് ഫ്ലൂയിഡ് നമ്മൾ സർക്കുലേറ്റ് ചെയ്യിപ്പിണ്ടാവും. എന്താണ് ഡൈ ഇലക്ട്രിക് ഫ്ലൂയിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂട്രൽ ഫ്ലൂയിഡ് ആയിരിക്കും. ഓക്കെ, അതിനെയാണ് നമ്മൾ ഡൈ ഇലക്ട്രിക്, മെയിനായിട്ട് നമ്മൾ കെറോസിൻ അങ്ങനത്തെ സാധനങ്ങളാണ് മെയിൻലി ഡൈ ഇലക്ട്രിക് ഫ്ലൂയിഡ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ദെൻ ഇവിടുന്ന് നമ്മൾ ഇവിടേക്കൊരു കണക്ഷൻ ഉണ്ട്, അത് ഈ ഒരു ഫിഗറിൽ ഇല്ല എന്നേ ഉള്ളൂ. ഇവിടുന്ന് നമ്മളൊരു ഫിൽറ്റർ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു പൈപ്പ് ഉണ്ടായിരിക്കും, അതിൻ്റെ ഉള്ളിൽ ഫിൽറ്റർ ഉണ്ടാവും. ആ ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മെറ്റീരിയൽ ഉണ്ടാവും, എക്സസ് ഓഫ് മെറ്റീരിയൽ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡിൽ എക്സസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിലൂടെ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഫിൽറ്റർ വെച്ചിട്ട് അത് ഫിൽറ്റർ ചെയ്യും. ദെൻ ബാക്കി വരുന്ന ഡൈഇലക്ട്രിക്സോട് ഒരു പമ്പ് വെച്ചിട്ട് വീണ്ടും നമ്മൾ ഇലക്ട്രോഡ് വഴി നമ്മൾ ഈ ടാങ്കിലേക്ക് വീണ്ടും റീസർക്കുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ അവിടെ ഇല്ല. ഫിഗർ പറ്റുകയാണെങ്കിൽ ഞാൻ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെഷീനിങ് പ്രോസസ്സിൻ്റെ ഫിഗർ വരുന്നത്. ദെൻ ഇതായിരിക്കും നമ്മുടെ ഇലക്ട്രോഡ്. ആ ഇലക്ട്രോഡിൻ്റെ ഉള്ളിൽ കൂടി ആയിരിക്കും ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് പോകുന്നതിൻ്റെ ഒരു ഗ്യാപ്പ്, ഒരു ഹോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. ഓക്കെ, പിന്നെ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പവർ സപ്ലൈ ഉണ്ടാവും. പവർ സപ്ലൈയിൽ നമ്മൾ പോസിറ്റീവ് ഭാഗം നമ്മൾ വർക്ക് പീസിലും നെഗറ്റീവ് സൈഡ് നമ്മളെ ഇലക്ട്രോഡിലായിരിക്കും കണക്ട് ചെയ്തിരിക്കുക. ദെൻ മുകളിലൊരു സെർവോ കൺട്രോൾ മെക്കാനിസം ഉണ്ടായിരിക്കും. അതുവഴിയായിരിക്കും നമ്മൾ ഈ ഇലക്ട്രോണിൻ്റെ ഫീഡും കാര്യങ്ങളും അഡ്ജസ്റ്റബിൾ ആക്കുന്നത് ഈ ഒരു സെറ്റപ്പിലാണ്. ഇത്രയാണ് നമുക്കൊരു ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിൻ്റെ പ്രോസസ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഒരു കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസിനെ കുറിച്ച് പറയാൻ ഇത്ര കാര്യങ്ങളാണ് എനിക്കുള്ളത്. ഓക്കെ, ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പവർ സപ്ലൈ അപ്ലൈ ചെയ്യും, ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് വരും.
വരും. ആ നെഗറ്റീവ് വരുമ്പം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു വർക്ക് പീസിന് ഇലക്ട്രോഡും വർക്ക് പീസിൻ്റെ ഇടയിൽ ഒരു ഹൈ സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. ആ സ്പാർക്ക് കാരണം നമ്മൾ ഈ മെറ്റീരിയൽ മെൽറ്റ് ചെയ്യും. മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിലൂടെ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് ഇതിലേക്ക് സ്പ്രേ മീൻസ് ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് ഇതിൽ പാസ് ചെയ്യും. അപ്പം ഈ ഡൈഇലക്ട്രിക് നമ്മളെ ചിപ്സ് അഥവാ അൺവാണ്ടഡ് റിമൂവൽ മെറ്റീരിയൽസ് നമ്മൾ ഈ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡിൽ മിക്സ് ആവും. അങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സിൽ നമ്മളിവിടെ നമുക്ക് ഒരു മെഷീനിങ് ചെയ്യാൻ പറ്റുന്നത്. ദെൻ ഈ വരുന്ന എക്സസ് ഓഫ് മെറ്റീരിയൽ അഥവാ ബാക്കി വരുന്ന മെറ്റീരിയൽസ് നമ്മൾ ഈ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡിൽ മിക്സ് ആവും. ഈ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡാണ് നമ്മൾ പുറത്തേക്ക് പമ്പ് ചെയ്യിപ്പിക്കുന്നത്. പമ്പ് ചെയ്യിച്ചിട്ട് നമ്മളൊരു ഫിൽറ്റർ വെച്ചിട്ട് ഫിൽറ്റർ ചെയ്യും. എന്നിട്ട് അൺവാണ്ടഡ് മെറ്റീരിയൽസ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് വീണ്ടും പമ്പ് വെച്ചിട്ട് നമ്മൾ ഈ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് നമ്മളെ ഇലക്ട്രോഡ് വഴി വീണ്ടും ഇതിലേക്ക് പാസ് ചെയ്യും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് മെക്കാനിസം കിടക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കണം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഒരു സിമ്പിളായിട്ട് വർക്കിംഗ് പറയാനുള്ളത്. ഇനി ജസ്റ്റ് അതിൻ്റെ പ്രിൻസിപ്പൽ ഓപ്പറേഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ദ ബേസിക് സിസ്റ്റം കൺസിസ്റ്റ് ഓഫ് ഷേപ്ഡ് ടൂൾ ദാറ്റ് ഈസ് ഇലക്ട്രോഡ് ആൻഡ് ദ വർക്ക് പീസ് ഈസ് കണക്റ്റഡ് ടു DC പവർ സപ്ലൈ ഈസ് പ്ലേസ്ഡ് ഇൻ ദ ഇലക്ട്രിക്കലി നോൺ കണ്ടക്റ്റിംഗ് ഫ്ലൂയിഡ് ആയിരിക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പവർ സപ്ലൈ കണക്ട് ചെയ്യുന്നു. പവർ സപ്ലൈ DC പവർ സപ്ലൈ ആയിരിക്കും. അതിൽ പോസിറ്റീവ് ഭാഗം നമ്മളെ വർക്ക് പീസിൻ്റെ മുകളിലും നെഗറ്റീവ് സൈഡ്സ് നമ്മളെ ഇലക്ട്രോഡിൻ്റെ മുകളിലും ആയിരിക്കും കണക്ട് ചെയ്യുക. അതാണ് ഇവിടെ പറഞ്ഞത്. ബേസിക് സിസ്റ്റം കൺസിസ്റ്റ് ഓഫ് ഷേപ്ഡ് ടൂൾസ് ദാറ്റ് ഈസ് ഇലക്ട്രോഡ് and the workpiece is connected to the DC power supply and placed in a electrically non-conducting fluid. ആ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് ആയിട്ടുള്ള നമ്മുടെ ടാങ്കിൽ ഇതിനും ഫുള്ള് കവർ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് പറയാനാണ് വെൻ ദ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ ടൂൾ ആൻഡ് വർക്ക് പീസ് ഈസ് സഫിഷ്യൻ്റ്ലി ഹൈ ഇനഫ് ടു ബ്രേക്ക് ഡൗൺ ദ ഇലക്ട്രിക്കൽ മീഡിയം. അതായത് ആ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് അവിടെ വരുമ്പോൾ ആ ടൂളിൻ്റെ വർക്ക് പീസിന് സഫിഷ്യൻ്റ്ലി ഹൈ ഇനഫ് ബ്രേക്ക് ഡൗൺ ഇലക്ട്രിക് മീഡിയ ആയിരിക്കും ഉണ്ടാവുക. ഇറ്റ് കണ്ടക്ടിങ് പാത്ത് ഡെവലപ്ഡ് ഓൺ സ്പാർക്ക് ഡിസ്ചാർജ്. അതായത് അതിൻ്റെ ഇടയിൽ ഹൈ എമൗണ്ട് ഓഫ് സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. ഏകദേശം 10,000 to 20,000 ഇടയിലായിരിക്കും അതിൻ്റെ ഒരു സ്പാർക്കിൻ്റെ ഇതുണ്ടാവുന്നത്. ഓക്കെ, then the temperature of a spot hit by the spark may be rise up to 10,000 ഡിഗ്രി സെൽഷ്യസ് വരെ. അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഏകദേശം ടെമ്പറേച്ചർ ഏകദേശം 10,000 ഡിഗ്രി സെൽഷ്യസ് വരെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, അത്ര മെഷീനിങ് പ്രോസസ്സിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് അത്രയും ഡിഗ്രി സെൽഷ്യസ് വരെ അത് ഹീറ്റ് ആവുന്നുണ്ട്. ഇറ്റ്സ് കോസിങ് ദ വർക്ക് സർഫസ് ഈസ് മെൽറ്റ് ആൻഡ് വേപ്പറൈസസ്. അതന്നെയാണ് ഞാൻ പറഞ്ഞത്. മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് ആണല്ലോ അതിലൂടെ അത് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രിൻസിപ്പൽ ഓപ്പറേഷൻ വരുന്നത്. ദെൻ നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് എ സൂട്ടബിൾ ഗ്യാപ്പ് ബിറ്റ്വീൻ ടൂൾ ആൻഡ് വർക്ക് പീസ് ഈസ് മെയിൻറ്റെയിൻ ടു കോസ് ദ സ്പാർക്ക് ഡിസ്ചാർജ്. അതായത് സൂട്ടബിൾ നമ്മൾ പറഞ്ഞല്ലോ, നോൺ കൺവെൻഷണൽ മെഷീനിങ്ങിൽ എപ്പോഴും ഡയറക്റ്റ് വർക്ക് പീസും അതുപോലെ ടൂളും തമ്മിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, അത് രണ്ടും ആ സ്പാർക്ക് ഇഗ്നിഷന് വേണ്ടിയിട്ടാണ്. ദെൻ ജനറലി ദ ഗ്യാപ്പ് ബിറ്റ്വീൻ വർക്ക് പീസും ടൂളും തമ്മിലുള്ള ഗ്യാപ്പ് ഏകദേശം 0.01 to 0.1 mm വരെ അതിൻ്റെ ഒരു ഗ്യാപ്പ് മിനിമം ഉണ്ടാവണം. ഇറ്റ് ക്യാൻ ബി വേരിഡ് ടു മച്ച് ദ മെഷീനിങ് കണ്ടീഷൻ സച്ച് ആസ് മെറ്റൽ റിമൂവൽ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യാം. മെയിൻലി നമ്മൾ 0.01 to 0.1 mm വരെ ആയിരിക്കും അതിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത പോയിന്റ് പറയുന്നത് എന്താണ്? ഹയർ ഗ്യാപ്പ് ഇൻക്രീസസ് ദ ഡിസ്ചാർജ് എനർജി ബട്ട് ഇറ്റ് ഡിക്രീസസ് ദ സ്പാർക്ക് ഫ്രീക്വൻസി ഡ്യൂ ടു ദ ഇൻക്രീസിങ് ദ ചാർജിങ് ടൈം ഓഫ് ദ കപ്പാസിറ്റർ. അതായത് ഹയർ ഗ്യാപ്പ് വരുമ്പം ഇൻക്രീസിങ് ഡിസ്ചാർജിൻ്റെ higher gap increases the discharge energy but decreases the spark frequency due to the increasing the charge time of the capacitors ആയിരിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? ദ നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് എന്താണ്? ദ ഡൗൺവേർഡ് ഫീഡ് ഓഫ് ദ ടൂൾ ഈസ് കൺട്രോൾഡ് ബൈ സെർവോ മെക്കാനിസം. അതായത് മുകളിൽ ഇതിൻ്റെ ഫീഡ് നമുക്ക് എത്ര ഡിസ്റ്റൻസ് വരെ വേണമെന്നുള്ള ഫോർഡ് കൺട്രോളിംഗ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു സെർവോ മെക്കാനിക്സ് ആയിരിക്കും. വിച്ച് ഓട്ടോമാറ്റിക്കലി മെയിൻറ്റെയിൻ എ കോൺസ്റ്റൻറ്റ് ഗ്യാപ്പ്. അത് തന്നെ ഓട്ടോമാറ്റിക്കലി ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ഡീറ്റെയിലോ അതായത് പ്രിൻസിപ്പൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി എന്തൊക്കെ ഫംഗ്ഷനാണ് ഇനി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് യൂസ് ചെയ്യുന്നുണ്ട് പറഞ്ഞു. മെയിനായിട്ട് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. മെയിൻലി ദ ഫംഗ്ഷൻ ഓഫ് ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് ആണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ വരുന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ആക്ട് ആസ് ആൻ ഇൻസുലേറ്റർ അണ്ടിൽ ദ പൊട്ടൻഷ്യലി സഫിഷ്യൻ്റ്ലി. അതായത് നമ്മൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊടുത്തിട്ടാണല്ലോ അവിടെ സ്പാർക്ക് ഇഗ്നിഷൻ ചെയ്യുന്നത്. അപ്പം അവിടെ ഒരു എപ്പോഴും ഒരു ഇൻസുലേറ്റർ ആയിട്ട് ഒരു സാധനം ആക്ട് ചെയ്യണം. ആക്ട് ആസ് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡൈഇലക്ട്രിക് ഫ്ലൂയിഡ് ഇൻസുലേറ്റർ ആയിട്ടാണ് നമ്മളിതിൽ ആക്ട് ചെയ്യുന്നത്. ഓക്കെ, സെക്കൻഡ് ഈസ് ആക്ട് ആസ് എ ഫ്ലഷിംഗ് മീഡിയം ആൻഡ് ക്യാരി അവേ ഫ്രം
ഡിബ്രൈസസ് ഇൻ ദ ഗ്യാപ്പ്. അതായത് മെയിനായിട്ട് ഈ ഗ്യാപ്പിൽ വരുന്ന മെഷീനുകൾ ചിപ്സ് കാര്യങ്ങൾ ഫോം ചെയ്യുമല്ലോ. ഈ സാധനത്തിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൈലക്ട്രിക് ഫ്ലൂയിഡ് വെച്ചിട്ടാണ് നമ്മളിതിനെ പാസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ദെൻ അതുപോലെ തന്നെ ഇവിടെ ഈ ഹൈ എമൗണ്ട് ഓഫ് സ്പാർക്ക് ടെമ്പറേച്ചർ അവിടെ വരും. അപ്പോൾ ആ ടെമ്പറേച്ചർ കൂളിംഗ് ചെയ്യാനും നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഡൈലക്ട്രിക് മീഡിയം തന്നെയായിരിക്കും. ദാറ്റ് ഈസ് പ്രൊവൈഡ് എ കൂളിംഗ് മീഡിയം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഓക്കെ. ദെൻ അടുത്തൊരു പോയിന്റ് പറയുന്നത് ദ മോസ്റ്റ് കോമൺ ഡൈലക്ട്രിക് ഫ്ലൂയിഡ് ആയിട്ട് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഡൈലക്ട്രിക് ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ മിനറൽ ഓയിൽസ് യൂസ് ചെയ്യുന്നുണ്ട്, ഓൾദോ കെറോസിൻ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ ഡിസ്റ്റിൽഡ് ആൻഡ് ഡിയണൈസ്ഡ് വാട്ടേഴ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ദിസ് ആർ ഓൾസോ യൂസ്ഡ് ഫോർ സ്പെഷ്യലൈസ്ഡ് ആപ്ലിക്കേഷൻ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഓക്കെ. റീസെൻറ്റ് ട്രെൻഡ്സ് ഇൻവോൾവ് ദ യൂസ് ഓഫ് ക്ലിയർ ഓർ ലോ വിസ്കോസിറ്റി ഓഫ് ഫ്ലൂയിഡ്. അതുപോലെ തന്നെ ലോ വിസ്കോസിറ്റി ആയിരിക്കണം. ഓൾദോ മോർ എക്സ്പെൻസീവ് ദിസ് ഫ്ലൂയിഡ് മേക്ക് എ ക്ലീൻലെസ് ഈസിയർ. അതായത് അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും നോക്കിയിട്ട് നമ്മൾ മെഷീനിങ് പ്രോസസ്സിന് ഏതാണ് വേണ്ടത് വെച്ചിട്ട് സൂട്ടബിൾ ആയിട്ടാണ് നമ്മൾ ഓരോന്നും സെലക്ട് ചെയ്യാറുള്ളത്. ക്ലിയർ അല്ലേ? അടുത്തതെന്ന് പറഞ്ഞാൽ ഇനി നമ്മളായിട്ടുള്ള അടുത്തൊരു മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഡൈലക്ട്രിക് ഫ്ലൂയിഡ് പറഞ്ഞു. ഇനി അടുത്ത് പറയാനുള്ളത് ഇലക്ട്രോഡ്സ് ആണ്. ഇലക്ട്രോഡ്സ് മെയിനായിട്ട് നമ്മൾ മേക്ക് ചെയ്യുന്നത് ഒന്നെങ്കിൽ ബ്രാസ് ആയിരിക്കും, അല്ലെങ്കിൽ ഗ്രാഫൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ കോപ്പർ, അല്ലെങ്കിൽ കോപ്പർ ടങ്സ്റ്റൺ ആയിരിക്കും. മെയിൻലി ഈ സാധനങ്ങളാണ് മെയിൻലി നമ്മൾ ഒരു ഇലക്ട്രോഡ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിനായി കണ്ടക്ടിവിറ്റിയും കാര്യങ്ങളുള്ളതുകൊണ്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഓക്കെ. നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് ടൂൾസ് ആർ ഷേപ്പ്ഡ് ബൈ ഫോമിങ് കാസ്റ്റിംഗ് പൗഡേർഡ് മെറ്റൽ എനർജീസ് ആയിരിക്കും. ഷേപ്പ് ചെയ്യുന്നത് ഒന്നെങ്കിൽ ഫോമിങ് ചെയ്യാം, അല്ലെങ്കിൽ കാസ്റ്റിംഗ് ചെയ്യാം, പൗഡർ മെറ്റൽ യൂസ് ചെയ്യുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പറയുന്ന പോയിന്റ് എന്താണ്? ടൂൾ വിയർ ഈസ് റിലേറ്റഡ് ടു ദ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് എ മെറ്റീരിയൽ ഇൻവോൾവ്ഡ്. അതായത് നെക്സ്റ്റ് ടൂൾ വിയർ എന്ന് പറഞ്ഞ സംഭവം. ടൂൾ വിയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ വിയേഴ്സ് എന്ന് പറയുന്നത്. ഈസ് റിലേറ്റഡ് ടു മെൽറ്റിംഗ് പോയിന്റ് ഓഫ് എ മെറ്റീരിയൽ ഇൻവോൾവ്ഡ്. ദ ലോവർ ദ മെൽറ്റിംഗ് പോയിൻറ്റ് ദ ഹയർ വിയർ റേറ്റ് ഈസ്. അതായത് ലോവർ മെൽറ്റിംഗ് പോയിൻ്റ് ആയി കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ ടൂളിൻ്റെ അല്ല മെറ്റീരിയൽ കേസസിൽ അത് ലോവർ മെൽറ്റിംഗ് പോയിൻ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വിയറുകൾ വരാനുള്ള ചാൻസ് റേറ്റ് കൂടുതലാണെന്ന് പറയുന്നത്. ഓക്കെ. അപ്പോൾ നമുക്ക് എപ്പോഴും ഹൈ മെൽറ്റിംഗ് പോയിൻ്റ് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിൻലി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇലക്ട്രോഡിൻ്റെ കേസിൽ പറയാനുള്ളത്. അടുത്ത പോയിന്റ് പറയുന്നത് എന്താണ്? ഗ്രാഫൈറ്റ് ഇലക്ട്രോഡ് ഹാവ് ദ ഹയസ്റ്റ് വിയർ റെസിസ്റ്റൻസ്. അതുകൊണ്ട് തന്നെ വിയർ റെസിസ്റ്റൻസ് ഏറ്റവും കൂടുതൽ ഹൈ മെൽറ്റിംഗ് പോയിന്റ് ഉള്ള ഒരു സംഭവമാണ് ഗ്രാഫൈറ്റ് ഇലക്ട്രോഡ്. അതുകൊണ്ട് യൂഷ്വലി നമ്മൾ ഗ്രാഫൈറ്റ് ഇലക്ട്രോഡാണ് യൂസ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും ഹയസ്റ്റ് വിയർ റെസിസ്റ്റൻസ് ഉള്ളതെന്നാണ് പറയുന്നത്. ഓക്കെ. നെക്സ്റ്റ് പോയിന്റ് എന്താ പറയുന്നത്? ടൂൾ വിയർ ക്യാൻ ബി മിനിമൈസ്ഡ് ബൈ റിവേഴ്സിംഗ് ദ പൊളാരിറ്റി ആൻഡ് യൂസിങ് കോപ്പർ ടൂൾസ്. ദിസ് പ്രോസസ് കോൾഡ് നോൺ വിയർ ഈഡിയം. അതായത് ടൂൾ വിയേഴ്സ് ക്യാൻ ബി മിനിമൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് റിവേഴ്സ് പൊളാരിറ്റി യൂസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് കോപ്പർ ടൂൾസാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ. ക്ലിയർ അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് ഇലക്ട്രോണിൻ്റെ കേസസിൽ നമുക്ക് പറയാനുള്ളത്. ഇനി പറയാനുള്ളത് നമ്മൾ ഈ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീൻ യൂസ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ആപ്ലിക്കേഷൻസിനെ കുറിച്ചാണ് നമുക്ക് ഇനി ഡിസ്കസ് ചെയ്യാനുള്ളത്. ബേസിക്കലി എന്തൊക്കെ ആപ്ലിക്കേഷൻസിനാണ് നമ്മൾ ഈ ഒരു ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീൻ യൂസ് ചെയ്യുന്നത്? ദ പ്രൊഡക്ഷൻ ഓഫ് ഡൈ കാവിറ്റീസ് ഫോർ ലാർജ് ഓട്ടോമാറ്റീവ് ബോഡി കോമ്പണൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ, അതായത് അതായത് പ്രൊഡക്ഷൻ ഓഫ് ഡൈ കാവിറ്റീസ് ഫോർ ലാർജ് ഓട്ടോമോട്ടീവ് ബോഡി കോമ്പണൻസ്, അതായത് ലാർജ് ഇപ്പം വെഹിക്കിൾ ഇൻഡസ്ട്രിയിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരുന്നതാണ്. അതുപോലെ ഡീപ്പ് സ്മോൾ ഡയമീറ്റർ ഹോൾസ്, അതായത് വളരെ ഡീപ്പായിട്ടുള്ള സ്മോൾ ഡയമീറ്ററുള്ള ഹോളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്തത്. അതുപോലെ നാരോ സ്ലോട്ട് ഇൻ പാർട്ട് ആൻഡ് ടർബൈൻ ബ്ലേഡ്സും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് മെഷീനിങ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ. അടുത്തത് സ്റ്റെപ്പ്ഡ് കാവിറ്റീസ്. സ്റ്റെപ്പ്ഡ് കാവിറ്റി ക്യാൻ ബി പ്രൊഡ്യൂസ്ഡ് ബൈ കൺട്രോളിങ് ദ റിലേറ്റീവ് മൂവ്മെൻറ്റ് ഓഫ് വർക്ക് ഇൻ റിലേറ്റഡ് ടു ഇലക്ട്രോഡ്. അതായത് അതിൻ്റെ കൺട്രോളിങ് കാരണം ഇലക്ട്രോഡാണ്. മൂവ്മെൻറ്റ് ഓഫ് വർക്ക് ഈസ് റിലേഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ സ്റ്റെപ്പ്ഡ് കാവിറ്റീസൊക്കെ വളരെ ഈസിലി നമുക്ക് മേക്ക് ചെയ്യാൻ ഈ ഒരു ഇലക്ട്രോൺ ഡിസ്ചാർജ്. അപ്പോൾ ഇതിനൊക്കെയാണ് മെയിൻലി നമ്മൾ കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഇൻറ്റേർണൽ കാവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ഇറ്റ് ക്യാൻ ബി പ്രൊഡ്യൂസ് യൂസിങ് റൊട്ടേറ്റിംഗ് ഇലക്ട്രോഡ്സ് ആണ് ഈ ഒരു കേസസിൽ നമ്മൾ യൂസ് ചെയ്യുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആപ്ലിക്കേഷൻസാണ് ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനെ കുറിച്ച് നമ്മൾ പറയാനുള്ളത്. ഇനി നമ്മളൊരു രണ്ട് ഫിഗേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് നമ്മളിപ്പോൾ ഇലക്ട്രോഡിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് പാസ് ചെയ്യുക, ഡൈലക്ട്രിക് ഫ്ലൂയിഡ് എങ്ങനെ പാസ് ചെയ്യുക എന്നുള്ള സംഭവങ്ങളില്ല. അതാണ് നമ്മുടെ ഇതായിരിക്കും ഒരു ഇലക്ട്രോഡ്, അതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞുള്ള ക്യാവിറ്റി ഉണ്ടാവും, അതിലൂടെ ആയിരിക്കും നമ്മൾ ഈ ഒരു ഡൈലക്ട്രിക് ഫ്ലൂയിഡ് ഇതിലേക്ക് പാസ് ചെയ്യുന്നത്. ഓക്കെ. ദെൻ അവിടെ ഒരു വാൽവ് ഓപ്പൺ ആയിട്ടായിരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ദ സ്കിമാറ്റിക് ഇലുസ്ട്രേഷൻ ഓഫ് എ പ്രൊഡ്യൂസിങ് ഇന്നർ ക്യാവിറ്റി ഓഫ് ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ് യൂസിങ് specifically designed electrode with hinged tips which is slowly opened and rotated to produce a large cavity ആയിരിക്കും മാറും. ഓക്കെ. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പ്. ദെൻ അടുത്തൊരു ഫിഗർ ഇവിടെ കാണിച്ചിരിക്കുന്ന സ്റ്റെപ്പ്ഡ് കാവിറ്റീസ് പ്രൊഡ്യൂസ്ഡ് വിത്ത് സ്ക്വയർ ഇലക്ട്രോഡ് ബൈ യൂസിങ് EDM. അതായത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇലക്ട്രോഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു. ദെൻ വർക്ക് പീസ് മൂവ്സ് ഇൻ ദ ടു പ്രിൻസിപ്പിൾ ഹൊറിസോണ്ടൽ ഡയറക്ഷനിലും
that is xy, and the motion of synchronized with the downward motion the electrode producing this cavity. അതായത് ഒന്നെങ്കിൽ എക്സ് ആക്സിസിന് മൂവ് ചെയ്യും, അല്ല വൈ ആക്സിസിന്, എങ്ങനെ വേണമെങ്കിൽ മൂവ് ചെയ്തിട്ട് നമ്മൾക്കത് നമ്മൾ കാവിറ്റീസും കാര്യങ്ങളും ഫോം ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ദെൻ നമുക്ക് ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിൻ്റെ മേജർ അഡ്വാൻറ്റേജസിനെ കുറിച്ചാണ് ഇനി ഡിസ്കസ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് മേജർ അഡ്വാൻറ്റേജസ് എന്ന് ചോദിച്ചാൽ, ദിസ് മെഷീനിങ് ടൈപ്പ് ഈസ് ലെസ് ദാൻ കൺവെൻഷണൽ മെഷീനിങ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നോൺ കൺവെൻഷണൽ മെഷീനിങ് പ്രോസസ്സാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇതിൻ്റെ മെഷീനിങ് ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര ലെസ് ദാൻ കൺവെൻഷണൽ മെഷീൻ. കൺവെൻഷണൽ മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഡ്രില്ല് ചെയ്യണമെങ്കിൽ നമ്മൾ വളരെ സ്ലോലിയാണ് ലെയ്ത്തിലൊക്കെ ചെയ്യുക. ഇത് വളരെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് ചെയ്യും, പക്ഷേ ഭയങ്കര ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആയിരിക്കും നമുക്ക് അവസാനം കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മേജർ അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാം. അതാണ് ഫസ്റ്റ് പോയിൻ്റ് തന്നെ പറഞ്ഞത്, മെഷീനിങ് ടൈം ഈസ് ലെസ് ദാൻ കൺവെൻഷണൽ മെഷീനിങ്. ഓക്കെ, സെക്കൻഡ് പോയിൻ്റ് പറയുന്നത്, ഇറ്റ് ക്യാൻ ബി അപ്ലൈഡ് ടു ഓൾ ഇലക്ട്രിക്കലി കണ്ടക്ടിങ് മെറ്റീരിയൽസ് ആൻഡ് അലോയ് ഇറസ്പെക്റ്റീവ് ഓഫ് ദെയർ മെൽറ്റിംഗ് പോയിൻറ്റ്. അതായത് ഇറ്റ് ക്യാൻ ബി അപ്ലൈഡ് ഫോർ ഇലക്ട്രിക്കലി കണ്ടക്ടിങ് മെറ്റീരിയൽസിന് മാത്രമേ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റൂ. ആൻഡ് അലോയ് റെസ്പെക്റ്റീവ് ഫോർ ദ മെൽറ്റിംഗ്. അതുപോലെ അതിൻ്റെ മെൽറ്റിംഗ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ടഫ്നെസ് നോക്കണം, ഹാർഡ്നെസ് ഓർ ബ്രിട്ടിൽനെസ്സും കാര്യങ്ങളും നോക്കണം. അതായത് ഹെവി മെറ്റീരിയൽസ്, ഹൈ ഹാർഡ്നെസ്സോ ഹൈ മെറ്റീരിയലുള്ള മെറ്റീരിയൽസൊക്കെ മെയിൻലി മെഷീനിങ് ചെയ്യാൻ ഈ ഒരു പ്രോസസ്സ് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് പോയിൻ്റ് പറയുന്നത് എന്താണ്, ഇറ്റ് ക്യാൻ ബി എംപ്ലോയിഡ് ഓൺ എക്സ്ട്രീംലി ഹാർഡേഡ് വർക്ക്. അത് ഞാൻ പറഞ്ഞല്ലോ, ചില ഭയങ്കര ഹാർഡേഡ് ആയിരിക്കും, ഭയങ്കര ഇലാസ്റ്റിസിറ്റിയും കാര്യങ്ങളും ആയിരിക്കും. അപ്പം ഭയങ്കര ഹാർഡായ ബ്രിട്ടിലായിട്ടുള്ള മെറ്റീരിയൽസ് ആയാലും നമുക്ക് വളരെ ഈസിലി മെഷീനിങ് ചെയ്യാൻ പറ്റും ഈ ഒരു പ്രോസസ്സ് യൂസ് ചെയ്യുമ്പോൾ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മേജർ നെക്സ്റ്റ് ലെവൽ അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. ഇറ്റ് ക്യാൻ ബി എംപ്ലോയിഡ് ഓൺ എക്സ്ട്രീംലി ഹാർഡേഡ് വർക്ക് പീസ് ആയിരിക്കും. ഓക്കെ, ദെൻ നെക്സ്റ്റ് പോയിൻ്റ് പറയണത്, എനി കോംപ്ലിക്കേറ്റഡ് ഷേപ്പ് ദാറ്റ് ക്യാൻ ബി മെയ്ഡ് ഓൺ ദ ടൂൾ ക്യാൻ ബി റീപ്രൊഡ്യൂസ്ഡ് ഓൺ വർക്ക് പീസ്. അതായത് നമുക്കിപ്പം മെഷീനിങ് ചെയ്യുന്നത് കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ടൈപ്പ് ഓഫ് പോർഷനാണ്. ഇത് നമ്മൾ ലെയ്ത്തിലും അതുപോലെ ഇപ്പോൾ ഡ്രില്ലിങ്ങോ മില്ലിങ്ങോ ഏത് മെഷീനിങ് ചെയ്യുമ്പോൾ അത്ര ഒരു ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല. അതിൻ്റെ ആക്യുറസിയും കാര്യങ്ങളും പ്രിസിഷനൊക്കെ വളരെ കുറവായിരിക്കും. പക്ഷേ ഇൻ ദ കേസ് ഓഫ് EDM അഥവാ നോൺ കൺവെൻഷണൽ മെഷീനിങ് യൂസ് ചെയ്യുമ്പം ഏത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഷേപ്പും വളരെ സിംപ്ലി, വളരെ ഈസിലി തന്നെ നമുക്ക് മെഷീനിങ് പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളത്. അതാണ് അവിടെ പറഞ്ഞ അടുത്ത പോയിൻ്റ് തന്നെ. ദാറ്റ് ഈസ് എനി കോംപ്ലിക്കേറ്റഡ് ഷേപ്പ് ദാറ്റ് ക്യാൻ ബി മെയ്ഡ് ഓൺ ദ ടൂൾ ക്യാൻ ബി റീപ്രൊഡ്യൂസ് ഓൺ ദ വർക്ക് പീസ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് പോയിൻ്റ് പറയണത് എന്താണ്, ഫ്രാഗിൾ ആൻഡ് സ്ലെൻഡർ വർക്ക് ക്യാൻ ബി മെഷീൻഡ് വിത്തൗട്ട്. അതായത് നമ്മൾ പൊട്ടിപ്പോകാൻ എന്തോ ഡിസ്റ്റോഷൻ കാര്യങ്ങളൊന്നും ഇല്ലാതെ ബ്രോക്കണായി പോവാതെ വളരെ സിമ്പിളായിട്ട് ഫ്രാഗിൾ ആൻഡ് സ്ലെൻഡർ വർക്ക് പീസ് ക്യാൻ ബി മെഷീൻ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് അടുത്തൊരു മേജർ അഡ്വാൻറ്റേജ് ആയിട്ട് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അഡ്വാൻറ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് തന്നെ ഡിസ്അഡ്വാൻറ്റേജ് ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് ഡിസ്അഡ്വാൻറ്റേജസ് എന്നാണ് അടുത്ത് പറയുന്നത്. ഡിസ്അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ പവർ റിക്വയർ ഈസ് വെരി ഹൈ. അപ്പോൾ ഇതിൽ നമുക്ക് ലെയ്ത്തിന് പവർ ഉണ്ടാവും, പക്ഷേ ഇതിന് പവർ റിക്വയർമെൻറ്റ് കുറച്ചും കൂടി ഹൈ ആയിരിക്കും, കുറച്ചും കൂടി വോൾട്ടും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. ദെൻ പവർ റിക്വയർമെൻറ്റ് ഈസ് വെരി ഹൈ ആയിരിക്കും, അതൊരു ഡിസ്അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെ നമുക്ക് പറയാം. ദെൻ സെക്കൻഡ് പോയിന്റ് പറയുന്നത്, ഇൻ സം മെറ്റീരിയൽ സർഫസ് ക്രാക്കിംഗ് മേ ബി ടേക്ക് പ്ലേസ്. അതുപോലെ ചില മെറ്റീരിയൽസിൻ്റെ ഹാർഡ്നെസ് ഒക്കെ കുറഞ്ഞ മെറ്റീരിയലായി കഴിഞ്ഞാൽ ചിലപ്പം സർഫസ് ക്രാക്ക് വരാനുള്ള ചാൻസസ് ഈ ഒരു മെഷീനിങ് പ്രോസസ്സ് ചെയ്യുമ്പോൾ കൂടുതലാണ്. കാരണം അത്രയും വലിയ സ്പാർക്കാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 10,000 ഡിഗ്രി സെൽഷ്യസിൻ്റെ അടുത്ത് വരെയാണ് അവിടുത്തെ ടെമ്പറേച്ചർ. അപ്പം സ്പാർക്ക് അതിന് ക്രാക്ക് വരാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. ഓക്കെ, ദെൻ നെക്സ്റ്റ് പോയിന്റ് പറയുന്നത്, ഷാർപ്പ് കോർണേഴ്സ് കനോട്ട് ബി പ്രൊഡ്യൂസ്. അതുപോലെ ഇപ്പം നമ്മൾ ലെയ്ത്തിൻ്റെ കേസിലൊക്കെ നമ്മൾ പറഞ്ഞു ചില ഷാർപ്പ് കോർണേഴ്സൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് അത്ര ഷാർപ്പ് കോർണേഴ്സ് കനോട്ട് ബി പ്രൊഡ്യൂസ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മെയിനായിട്ട് നാരോ ഹോൾസ് അതുപോലെ ഡീപ്പ് ഹോൾസ് കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നമ്മൾ ഈ ഒരു മെഷീനിങ് പ്രോസസ്സിൽ യൂസ് ചെയ്യുന്നത്. ദെൻ അതുപോലെ കോംപ്ലിക്കേറ്റഡ് ഷേപ്പും നമുക്ക് ചെയ്തെടുക്കാം, പക്ഷേ ഈ ഒരു എഡ്ജസും ഷാർപ്പ് കോർണേഴ്സൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ദെൻ മെറ്റീരിയൽ റിമൂവൽ റേറ്റ് വളരെ സ്ലോ ആയിരിക്കും. കാരണം ഈ ഒരു പ്രൊഡക്റ്റിൽ ആക്യുറസി കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ റിമൂവൽ റേറ്റ് വളരെ കുറവായിരിക്കും. അതൊരു ഡിസ്അഡ്വാൻറ്റേജ് ആയിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ മെറ്റീരിയൽ റിമൂവൽ റേറ്റ് കൂടുമ്പോൾ അതിൻ്റെ ആക്യുറസി കൂടുകയും ചെയ്യും, അതൊരു അഡ്വാൻറ്റേജും ആണ്. ഓക്കെ, ദെൻ നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് എന്താണ്, സർഫസ് ടെൻ ടു ബി റഫ് ഫോർ ലാർജർ റിമൂവൽ റേറ്റ്. അതായത് സർഫസ് ടെൻ ടു റഫാണ് ലാർജർ റിമൂവൽ റേറ്റ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. സർഫസ് ടെൻ ടു ബി റഫ് ഫോർ ലാർജർ റിമൂവൽ റേറ്റ്. ദെൻ നെക്സ്റ്റ് പോയിന്റ് പറയുന്നത്, ഇറ്റ് കനോട്ട് ബി അപ്ലൈഡ് ടു നോൺ കണ്ടക്റ്റീവ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ഈ ഒരു EDM എന്ന് പറയുന്നത് നോൺ കണ്ടക്റ്റീവ് മെറ്റീരിയൽസിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഓൺലി കണ്ടക്റ്റീവ് മെറ്റീരിയൽസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇറ്റ്സ് എ വെരി വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഓഫ് ഇലക്ട്രോഡ് discharge machining. It cannot be applied to non-conducting materials.
ഓക്കെ, അപ്പം നമ്മൾ ഇലക്ട്രോണിക് ഡിസ്ചാർജ് മെഷീനിങ് പറഞ്ഞു. ആ ഇലക്ട്രോണിക് ഡിസ്ചാർജ് മെഷീനിങ്ങിൽ വരുന്നതാണ് ജസ്റ്റ് ആ ഇലക്ട്രോഡിന് പകരം വയേർഡ് ടൈപ്പ് ഓഫ് ഇലക്ട്രോഡ് ആയിരിക്കും യൂസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇതിൽ ഒരു ഡിഫറൻസ് വരുള്ളൂ. ദാറ്റ് ഈസ് വയർഡ് ഡിസ്ചാർജ് മെഷീൻ. അപ്പോൾ ജസ്റ്റ് എന്താണെന്നത് പറയാം. അപ്പം വയർ ഇലക്ട്രോഡ് ഡിസ്ചാർജ് മെഷീൻ ഓർ ഇലക്ട്രിക്കൽ ഡിസ്ചാർജ് വയർ കട്ടിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇതിൽ വയേഴ്സ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കട്ട് ചെയ്തിങ് പ്രോസസ്സ് നടത്തുന്നത് അഥവാ മെഷീനിങ് പ്രോസസ്സ് നടത്തുന്നത്. ഓക്കെ, ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ദ വേരിയേഷൻ ഓഫ് ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ്. ഫസ്റ്റ് വൺ ഈസ് ദ സ്ലോലി മൂവിങ് വയേഴ്സ് ട്രാവൽസ് അലോങ് പ്രിസ്ക്രൈബ്ഡ് പാത്ത്. അതായത് വളരെ സ്ലോ ആയിട്ടായിരിക്കും ഇതിൻ്റെ വയേഴ്സ്. നമ്മൾ ഇതിൽ ഇലക്ട്രോഡ്സായി യൂസ് ചെയ്യുന്ന വയേഴ്സാണ് ഞാൻ പറഞ്ഞല്ലോ. മെയിൻലി ഈ വയേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ബേസിക്കലി ബ്രാസ് ആയിരിക്കും കൂടുതലും. ദ സ്ലോലി മൂവിങ് വയേഴ്സ് ട്രാവൽസ് അലോങ് പ്രിസ്ക്രൈബ്ഡ് പാത്ത്. ഒരു കൃത്യമായ പ്രിസ്ക്രൈബ്ഡ് പാത്തിലൂടെ ആയിരിക്കും ഇത് മൂവ്മെൻറ്റ് ചെയ്യുക. ദ കട്ടിങ് ദ വർക്ക് പീസ് വിത്ത് ഡിസ്ചാർജ് സ്പാർക്ക് ആക്ടിങ് ആസ് ലൈക്ക് എ കട്ടിങ് ടീത്ത്. അതായത് travel along prescribed path, then cutting the workpiece with the discharge spark. അപ്പം ഈ വയർ പോകുന്ന സ്ഥലത്ത് കൂടി ഡിസ്ചാർജ് പ്രൊഡ്യൂസ് ചെയ്യും. ദ സ്പാർക്ക് ആക്ടിങ് ലൈക്ക് എ കട്ടിങ് ടീത്ത് ആയിട്ട് അവിടെ ആക്ട് ചെയ്യുന്നു. ഓക്കെ, ദെൻ നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് ഇറ്റ് ഈസ് യൂസ്ഡ് ടു കട്ട് എ പ്ലേറ്റ് ആസ് 300 mm. വളരെ തിക്കായിട്ടുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ 300 mm വരെ തിക്കായിട്ടുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ വളരെ ഈസിയിൽ നമുക്ക് ഈ ഒരു വയർ EDM യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ആൻഡ് ഫോർ മേക്കിംഗ് പഞ്ചസ് ടൂൾസ് ആൻഡ് ഡൈസ് ഫ്രം ഹാർഡ് മെറ്റീരിയൽസും, എത്ര ഹാർഡായുള്ള മെറ്റീരിയലും നമുക്ക് വളരെ ഈസി ആയിട്ട് തിക്നെസ് കൂടിയ മെറ്റീരിയൽസും പ്ലേറ്റൊക്കെ നമുക്ക് ഈ ഒരു ഡിസ്ചാർജിങ് മെഷീൻ യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കാം. ഓൾസോ കട്ട് ഇൻട്രിക്കേറ്റ് കോമ്പണൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഇതാണ് ഒരു വയർ ഡിസ്ചാർജ് ഇലക്ട്രോൺ മെഷീനിൻ്റെ ഡയഗ്രാമാറ്റിക്കൽ ഫിഗർ. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു വർക്ക് പീസ്. ഈ വർക്ക് പീസ് ഇവിടെ ഒരു ഡൈ ഇലക്ട്രിക് സപ്ലൈ ഉണ്ട്. ആ ഡൈ ഇലക്ട്രിക് സപ്ലൈയിലൂടെയാണ് നമ്മളെ ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ പോകുന്നത്. ദെൻ ഒരു 2 റോളേഴ്സ് ഉണ്ടാവും. ആ റോളേഴ്സ് വഴി നമ്മൾ വയേഴ്സ് നമ്മൾ കണക്ട് ഇടും. ഇതാണ് വയർ ടൈപ്പ് ഇലക്ട്രോഡ്. ദെൻ ഡൈ ഇലക്ട്രിക് ഫ്ലൂയിഡ് നമ്മൾ ഇതിലേക്ക് സപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ദെൻ ഈ വയർ ഇലക്ട്രോഡ് കൃത്യമായ പൊസിഷനിലൂടെ പാസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ കൂടി ഇത് കൃത്യമായി കട്ട് ചെയ്ത്, അതായത് ഇപ്പോൾ ഇങ്ങനെയാണ് ഈ മെഷീനിങ് ഉള്ളത്. ഈ വയറുള്ള ഈ സാധനം ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് ഏത് ഡയറക്ഷനിലാണോ പോകേണ്ടത് ആ ഡയറക്ഷനിൽ കൃത്യമായിട്ട് കട്ട് വരും. കാരണം ഇത് ഇതിനെ നമ്മൾ ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും ആയിട്ടായിട്ടും കണക്ട് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഹൈ എമൗണ്ട് ഓഫ് സ്പാർക്ക് ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇതിലൂടെ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഡിസ്ചാർജ് വരുന്നതിൻ്റെ ഫലമായിട്ട് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്ത് പോകും. ഇങ്ങനത്തെ ഒരു പ്രോസസ്സിനാണ് വയർ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്കീമാറ്റിക് ഡയഗ്രാം എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും അതിൻ്റെ വയറിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സ്പോട്ടിൽ അതിനാണ് വയർ ഡയമീറ്റർ കാണിക്കുന്നത്. അതുപോലെ സ്പാർക്കിൻ്റെ ഗ്യാപ്പ് ആയിരിക്കും ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അതുപോലെ സ്ലോട്ട് ഇതായിരിക്കും. ഓക്കെ, ഇതായിരിക്കും റോളേഴ്സ് എന്ന് പറയുന്നത്. ഇത് വയേർഡ് ആയിരിക്കും. ഈ വയറിലായിരിക്കും ഹൈ ഇലക്ട്രിക് ഡിസ്ചാർജ് ഉണ്ടായിരിക്കുക. ഇതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ മുകളിൽ കൂടി നമ്മൾ പാസ് ചെയ്യുമ്പോൾ അവിടെ കട്ടിങ് പ്രോസസ്സ് നടക്കുന്നത്, അതാ മെഷീനിങ് പ്രോസസ്സ് നടക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് വയർ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനെ കുറിച്ച് പറയുന്നത്. ദ വയർ ഈസ് യൂഷ്വലി മെയ്ഡ് ഓഫ്, ഞാൻ പറഞ്ഞല്ലോ, മെയിൻലി ബ്രാസ്, കോപ്പറോ ടങ്സ്റ്റൺ ആണ് മെയിൻലി യൂസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ബ്രാസ് ആണ്. കാരണം അതിൻ്റെ അവൈലബിലിറ്റിയും അതുപോലെ പൈസേൻ്റെ എക്സ്പെൻസ് കുറവായതുകൊണ്ടാണ് നമ്മൾ ബ്രാസ് മെയിൻലി യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കോപ്പറും ടങ്സ്റ്റനും ഒക്കെ യൂസ് ചെയ്യാം. പക്ഷേ അതിൻ്റെ കോസ്റ്റ് കുറച്ച് കൂടുതലാണെങ്കിൽ അത് അത്ര യൂസ് ചെയ്യുന്നില്ല, പക്ഷേ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ദെൻ സെക്കൻഡ് പോയിന്റ് പറയുന്നത് എന്താണ്? ദ വയർ ഡയമീറ്റർ ഈസ് ടിപ്പിക്കലി അബൌട്ട് 0.3 mm ഫോർ റഫിംഗ് കട്ട് ആൻഡ് 0.2 mm ഫോർ ഫിനിഷിംഗ് കട്ട്. അതായത് ഈ വയറിൻ്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ റഫായിട്ടുള്ള കട്ടിങ്ങിന് നമുക്ക് 0.3 mm വരെ ഡയമീറ്ററുള്ള ഇതെടുക്കാം. അതുപോലെ വളരെ ഫിനിഷ്ഡ് ആയിട്ടുള്ള കട്ടാണ് വേണ്ടെങ്കിൽ 0.2 mm വരെയുള്ള വയേഴ്സാണ് നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് പോയിന്റ് പറയുന്നത് എന്താണ്? The wire should have sufficient tensile strength. The wire sufficient tensile strength and fracture toughness as well as high electrical conductivity and capacity to flush away the debris produced during the cutting. അതായത് ഇതിന് ഹൈ ടെൻസൈൽ സ്ട്രെങ്ത്, ഫ്രാക്ചർ, അതുപോലെ ടഫ്നെസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഹൈ ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി ഉണ്ടാകും. കാരണം അത്രയും വലിയ സ്പാർക്കാണല്ലോ അവിടെ പ്രൊഡ്യൂസ് ചെയ്യിക്കുന്നത്. ഓക്കെ, അതാണ് ആ പോയിന്റ് പറയുന്നത്. ദ നെക്സ്റ്റ് പോയിന്റ് പറഞ്ഞാൽ ഇറ്റ് ട്രാവൽസ് അറ്റ് കോൺസ്റ്റൻറ്റ് വെലോസിറ്റി ആൻഡ് കോൺസ്റ്റൻറ്റ് ഗ്യാപ്പ്. അതുപോലെ ഇത് ട്രാവൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കോൺസ്റ്റൻറ്റ് വെലോസിറ്റി, വളരെ മൈന്യൂട്ടായിട്ടുള്ള വെലോസിറ്റിയും അതുപോലെ കോൺസ്റ്റൻറ്റ് ഗ്യാപ്പിലും കൂടെയും ഈസ് മെയിൻറ്റൈൻഡ് ഡ്യൂറിങ് അതിൻ്റെ കട്ടിങ്ങിൻ്റെ ടൈമിൽ. ഇത് വളരെ കോൺസ്റ്റൻറ്റ് വെലോസിറ്റിയും അതുപോലെ കോൺസ്റ്റൻറ്റ് ഗ്യാപ്പുമാണ്. അതുകൊണ്ട് വളരെ ഫിനിഷ് ആയിട്ടുള്ള കട്ടും നമുക്ക് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു കട്ടിങ് മെഷീനിങ് സർഫസ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് വയർ ഡിസ്ചാർജ് മെഷീനിങ് കൊണ്ട് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഒരു വയർ ഡിസ്ചാർജ് മെഷീനിങ്ങിനെ കുറിച്ച് പറയാൻ. മെയിൻലി നിങ്ങൾ നോക്കേണ്ടത് ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ് ആണ്. ജസ്റ്റ് അതിൻ്റെ ഒരു ടൈപ്പാണ് വയർ ഇലക്ട്രോഡ്. അതായത് മെയിൻലി വയേഴ്സ് 2 റോളറും അതിലൊരു വയർ കണക്ട് ചെയ്തിട്ടുണ്ടാവും. ആ വയർ കൃത്യമായിട്ട് നമ്മൾ മെറ്റീരിയൽസിൻ്റെ മുകളിൽ കൂടി പാസ് ചെയ്യിപ്പിക്കും. അതിലേക്ക് നമ്മളൊരു ഡൈഇലക്ട്രിക് സപ്ലൈ കൊടുത്തിട്ടുണ്ടാവും. അതുവഴിയാണ് ഈ ഒരു കട്ടിംഗ് പ്രോസസ്സ് നടക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അതിൻ്റെ സ്കീമാറ്റിക് ഡയഗ്രം എങ്ങനെയാണ് വരുന്ന കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഒന്ന് ജസ്റ്റ് ആദ്യമായിട്ടൊന്ന് റിവൈസ് ചെയ്ത് വരാം. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞത്. ഇന്ന് നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് എന്താണ് കൺവെൻഷണൽ ടൈപ്പ് മെഷീനിങ്, എന്താണ് നോൺ കൺവെൻഷണൽ ടൈപ്പ് മെഷീനിങ് എന്നാണ് പറഞ്ഞത്. അപ്പം എന്താണ് നിങ്ങൾ തന്നെ പറയാം. ഇന്നത്തെ ക്ലാസ് കേട്ടാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവില്ല എന്താണ് കൺവെൻഷണൽ മെഷീനിങ് പറയാം. ഒന്നുകൂടി ഞാൻ പറയാം. ബേസിക് കൺവെൻഷൻ മെഷീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻലി നമ്മളൊരു ലെയ്ത്ത്, അതുപോലെ മില്ലിംഗ് മെഷീൻ, ഇതിനൊക്കെയാണ് നമ്മളൊരു കൺവെൻഷണൽ ടൈപ്പ് ഓഫ് മെഷീനിങ് എന്ന് പറയുന്നത്. യൂഷ്വലി നമ്മൾ കണ്ടുവരുന്നതുമായ ടൈപ്പ് ഓഫ് മെഷീനിങ്. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ഹാർഡായിട്ടുള്ള മെറ്റീരിയൽസേ നമുക്ക് ഉള്ളൂ. കൂടുതൽ ഹാർഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ നമുക്കിതിൽ മെഷീനിങ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടിയാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് അൺകൺവെൻഷണൽ ടൈപ്പ് മെഷീനിങ്. ബേസിക്കലി ഒരു മേജർ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവെൻഷണൽ മെഷീനിങ് നമ്മുടെ ടൂളും വർക്ക് പീസും നമ്മൾ ഡയറക്റ്റ് കോണ്ടായിരിക്കും. പക്ഷേ നോൺ കൺവെൻഷണൽ മെഷീനിങ്ങിൽ നമ്മുടെ ടൂളും അതുപോലെ തന്നെ വർക്ക് പീസും തമ്മിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ഉണ്ടാവില്ല. ചെറിയൊരു ഗ്യാപ്പ് എപ്പോഴും ഉണ്ടാവും. അതിലായിരിക്കും ഹൈ സ്പാർക്ക് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് ഇതിൽ പറഞ്ഞാൽ കൺവെൻഷണൽ മെഷീനിങ് പ്രോസസ് ആർ നോട്ട് സാറ്റിസ്ഫാക്ടറി ആൻഡ് എക്കണോമിക്കൽ ഓർ ഈവൻ പോസിബിൾ ഫോർ ഫോളോയിങ് റീസൺസ് ആണ്. എന്തൊക്കെയാണ് അത്? ദെൻ ഹാർഡ്നെസ് ആൻഡ് സ്ട്രെങ്ത് ഓഫ് എ മെറ്റീരിയൽ ഈസ് വെരി ഹൈ. ദെൻ ദ വർക്ക് പീസ് ഈസ് ടു ഫ്ലെക്സിബിൾ ആൻഡ് ദ ഷേപ്പ് ഓഫ് പാർട്ട് ഈസ് കോംപ്ലെക്സ്. Then next പറഞ്ഞാൽ the surface finish and dimensional tolerance requires are high. Then next point എന്താ പറഞ്ഞത്? The temperature rises and residual stresses in the workpiece are not desirable. This requirement lead to the development of chemical, electrical and laser and other means of material removal. Okay. ദെൻ നമ്മൾ പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഷീനിങ് പ്രോസസ്സ് ഉണ്ടെന്ന് ഫസ്റ്റ് പറഞ്ഞ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഫുള്ള് ഡിസ്കസ് ചെയ്തത്. ദെൻ ഇലക്ട്രോൺ കെമിക്കൽ മെഷീനിങ് ഉണ്ട്, ഇലക്ട്രോൺ കെമിക്കൽ ഗ്രൈൻഡിങ് ഉണ്ട്, ECG, അൾട്രാസോണിക് മെഷീനിങ് ഉണ്ട്, USM, ഇലക്ട്രോൺ ബീം മെഷീനിങ് ഉണ്ട്, EBM, ലേസർ ബീം മെഷീനിങ് ഉണ്ട്, LBM, പ്ലാസ്മ ആർക്ക് മെഷീനിങ് ഉണ്ട്, PAM, ദെൻ അബ്രസീവ് ജെറ്റ് മെഷീനിങ് ഉണ്ട്, AJM, കെമിക്കൽ മെഷീനിങ് ഉണ്ട്, CHM. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ഇലക്ട്രിക് ഡിസ്ചാർജ് മെഷീൻ എന്ന് പറഞ്ഞു, അതിൻ്റെ സ്കീമാറ്റിക് ഡയഗ്രം പറഞ്ഞു, അതിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു, അതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ വർക്കിംഗ് എന്താ പറഞ്ഞു, അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ പറഞ്ഞു, ഡിസ്അഡ്വാൻറ്റേജ് എന്താ പറഞ്ഞു, അപ്ലിക്കേഷൻ എന്താണെന്ന് പറഞ്ഞു. ദെൻ അതിൻ്റെ ഒരു ടൈപ്പ് ഓഫ് ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനാണ് വയർ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീൻ. ദെൻ അതിൻ്റെ ഒരു സ്കീമാറ്റിക് ഡയഗ്രം നമ്മൾ പറഞ്ഞു, അതിൻ്റെ വർക്കിംഗ് എങ്ങനെ പറഞ്ഞു, അതിൽ എത്രയാണ് വയറിൻ്റെ ഡയമീറ്റർ, കാര്യങ്ങൾ ഒരുവിധ എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമ്മൾ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനിങ്ങിന് EDMൻ്റെ കേസസിൽ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു ടൈപ്പ് ഓഫ് മെഷീനിങ്ങിനെ കുറിച്ചാണ് പഠിക്കേണ്ടി വരിക. നമുക്ക് ഇനി ഒരു 6-7 ക്ലാസ്സോട് കൂടി കിട്ടിക്കഴിഞ്ഞാൽ 6-7 അവർ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മൊഡ്യൂൾ വളരെ ഈസി ആയിട്ട് തീർക്കാം. ഓരോ ദിവസം നമുക്ക് ഓരോ ടൈപ്പ് ഓഫ് മെഷീനിങ് പ്രോസസ്സുകളെ കുറിച്ചായിരിക്കും പഠിക്കാനുണ്ടാവുക. ഓക്കെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു 8 ടൈപ്പ് മെഷീനിങ് പ്രോസസ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൊഡ്യൂളിലുള്ള എല്ലാ ക്വസ്റ്റ്യനും കവർ ചെയ്യാന്നുള്ളതാണ് ഈ ഒരു മൊഡ്യൂളിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഓക്കെ, എന്തായാലും ഇതിലൊരു 2-3-4 ക്വസ്റ്റ്യനെങ്കിലും മിനിമം, 4 നിങ്ങളൊരു സിലബസ് പ്രകാരം ഒരു 3-4 ടൈപ്പ് മെഷീനിങ് എന്തായാലും ഒരു എക്സാമിന് എന്തായാലും ചോദിക്കും. അപ്പോൾ ഈ മൊഡ്യൂൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മൊഡ്യൂളാണ്, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മൊഡ്യൂളാണ്. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലിയർ ആക്കിയിട്ട് തന്നെ പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇലക്ട്രോൺ ഡിസ്ചാർജ് മെഷീനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, അടിക്കരുത്. പിന്നെ അത്ര കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ എഴുതുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ പണ്ട് എഴുതണം, ഈ ഒരു മെഷീൻ പ്രോസസ്സ് എഴുതുമ്പോൾ നിങ്ങൾ എപ്പോഴും ഫിഗർ വരയ്ക്കുക, ദെൻ അതിൻ്റെ കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് എഴുതുക, പ്രിൻസിപ്പിൾ എഴുതുക, ദെൻ അതിന് അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് അപ്ലിക്കുന്ന ഈ ഒരു ഫോർമാറ്റിൽ തന്നെ മാക്സിമം എക്സാമിനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. ഓക്കെ, താങ്ക് യു.